ഗൈസ് വെൽക്കം ബാക്ക് ടു അവർ ചാനൽ ഗൈസ്. ഇതാ നമ്മുടെ വീട്ടിൽ നമ്മുടെ PG-യിൽ നമ്മൾ ഗൈസ് സെൽഫ് കുക്കിംഗ് ആണ്. അപ്പോൾ നമ്മൾ ഇവിടെ ചിക്കൻ കറി വെക്കാൻ പോകുന്നത്. ഇപ്പോൾ ഗൈസ് അതിൻ്റെ ചെറിയൊരു കുട്ടി വ്ലോഗാണ് ഗൈസ് ചെയ്ത്. നമുക്ക് ഓരോരുത്തർക്കും ഓരോ ഡ്യൂട്ടീസ് വന്നിട്ടുണ്ടായിരുന്നു. എനിക്ക് ഈ ചുവന്നുള്ളി പൊളിക്കുക എന്നുള്ള ഡ്യൂട്ടി ആയിരുന്നു ഗൈസ്. അങ്ങനെ നമ്മുടെ എന്താ പറയുക ചുവന്നുള്ളിയൊക്കെ പൊളിച്ച് ഗൈസ്. ദെൻ നമ്മൾ ചിക്കൻ കറി വെക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. ദെൻ അതിൻ്റെ ഒപ്പം ഗൈസ് നമ്മൾ റീലും കാര്യങ്ങളും ഒക്കെ എടുക്കുന്നുണ്ടായിരുന്നു. ദെൻ സം ഹാപ്പി മൊമെൻറ്റ്സ് അങ്ങനെ വേണമല്ലോ. നമ്മൾ 5 പേര് കൂടി കഴിയുമ്പം മാറുന്ന ഒരു ലോകമാണ് ഗൈസ് നമ്മുടെ കിച്ചൺ. നമ്മൾ റീലിൻ്റെ സംഭവങ്ങളൊക്കെ ഇങ്ങനെ കുറേ ഇങ്ങനെ നോക്കി. പിന്നെ പൂജേൻ്റെ വകക്ക് ഒരുപാട് ഡാൻസ് ഉണ്ടായിരുന്നു ഗൈസ്. അത് ഞാൻ എൻ്റെ വ്ലോഗ് അക്കൗണ്ടിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ട് ഗൈസ്. നിങ്ങളത് മസ്റ്റായി വാച്ച് ചെയ്യണം. നമ്മുടെ കുറച്ച് ഡാൻസ് ഉണ്ട്, അത് അടിപൊളിയാണ് ഗൈസ്. നിങ്ങളൊന്ന് മസ്റ്റായി കയറി നിങ്ങൾ വാച്ച് ചെയ്യണം. ഓക്കെ, ദെൻ ഇതൊക്കെ നമ്മുടെ ആ ഒരു ഫ്രീ ടൈം എൻജോയ്മെൻറ്റാണ് ഗൈസ്. വേണമെങ്കിൽ നമ്മൾ ചിക്കൻ കറി സെറ്റ് ആയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അനശ്വര അവിടെ നിന്ന് ഗൈസ് ഇതാണ് നമ്മുടെ ചിക്കൻ കറി, നമ്മുടെ തേങ്ങാപ്പാലൊക്കെ ഒഴിച്ച് വെക്കുന്ന ചിക്കൻ കറിയാണ് ഗൈസ് എന്നൊക്കെ പറഞ്ഞ് നമുക്ക് ഇൻട്രൊഡക്ഷൻ കൊടുക്കുമായിരുന്നു ഗൈസ്. ദെൻ നൂറയാണ് നമുക്ക് ചിക്കൻ കറി ആക്കി തരുന്നത്. അവളാണ് നന്നായി അവിടെ ചിക്കൻ കറി വെക്കുന്നത്, ചിക്കൻ കറി സ്പെഷ്യലിസ്റ്റ്. അപ്പോൾ നമ്മൾ ഫുഡെല്ലാം കഴിച്ചു ഗൈസ്. ബൈ. അപ്പോൾ ഗൈസ് ഇത്രയേ ഉള്ളൂ. ബൈ.